ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഹെൽത്തി സമ്മർ ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനുവേണ്ടി ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആപ്പിൾ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കുക്കുംബർ, നെല്ലിക്ക, പിന്നെ കുറച്ച് ജിഞ്ചറും നമുക്ക് എടുക്കാം. ഇതെല്ലാം വാട്ടർ ആഡ് ചെയ്തിട്ട് ഒരു ഗ്രൈൻഡർ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വി ക്യാൻ ഡ്രെയിൻ ഇറ്റ് ആഫ്റ്റർവേർഡ്സ്. ഈ ഒരു ഡ്രിങ്കിൽ നെല്ലിക്ക ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു ടേസ്റ്റിന് മിൻറ്റും കൂടെ ആഡ് ചെയ്യാം. സോ ഇത് നമുക്ക് ഐസ് ക്യൂബ്സ് ആയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല വൈറ്റമിൻ റിച്ച് ഫിൽഡ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇത് സമ്മറിന് ബെസ്റ്റാണ്. ഞാൻ ഐസ് ക്യൂബ്സ് ആയിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതൊരു കുറച്ച് ബോട്ടിൽസിലും ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. മോർണിംഗിൽ എംറ്റി സ്റ്റൊമക്കിൽ കുടിച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഹെൽത്തിയാണ് കേട്ടോ. ഞാൻ രാവിലെ കോൾഡ് വാട്ടറിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മധുരത്തിന് വേണ്ടിയിട്ട് വി ക്യാൻ ആഡ് സം ഹണി ആൻഡ് അലോങ് വിത്ത് ദാറ്റ് ചിയ സീഡ്സും കൂടെ ആഡ് ചെയ്യാം ഫോർ എ ലിറ്റിൽ ബിറ്റ് ഓഫ് ഫ്ലേവർ. ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Drinking this in the morning is such a refreshing feeling. So I hope you all try this refreshing drink and let me know in the comments. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. See you guys in the next video. Bye bye.